4 മണി ചായകുടി, പുട്ട്, റോബസ്റ്റ് പഴം, ചായ, കുടിവെള്ളം. അപ്പോൾ തുടങ്ങാം. പുട്ടിന് പപ്പടം വേണമെങ്കിൽ പപ്പടവും എടുക്കാം. അപ്പോൾ പുട്ട് കഴിച്ചു നോക്കാം. റോബസ്റ്റ് പഴവും പുട്ടും കൂടി 4 മണി ചായ കൂടി എങ്ങനെയുണ്ടെന്ന് നോക്കാം. പപ്പടം വേണമെങ്കിൽ പപ്പടം കൂട്ടാകും. പപ്പടം വേറൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ കഴിച്ചു കഴിഞ്ഞാൽ. റോബസ്റ്റ് കഴിക്കുമ്പോൾ വേറൊരു ടേസ്റ്റ്. നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പർ. അല്പം ഒരു പപ്പടം കൂട്ടി കഴിച്ചു നോക്കാം, എങ്ങനെയുണ്ടെന്ന് അറിയാം പപ്പടത്തിൻ്റെ ടേസ്റ്റ്. പപ്പടത്തിൻ്റെ രുചി വേറൊരു രുചിയായിരിക്കും. കൊള്ളാം, സൂപ്പർ.